ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പുതിയ ദിവസം ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുറപ്പാട് പുസ്തകം 1:17. സൂതി കർമ്മിണികളോ ദൈവത്തെ ഭയപ്പെട്ടു, മിസ്രയീം രാജാവ് തങ്ങളോട് കൽപ്പിച്ചതുപോലെ ചെയ്യാതെ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചു. തലമുറകളെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി സംരക്ഷിച്ച സൂതി കർമ്മിണികളാണ് ശിപ്രായും പൂവായും. സ്ത്രീ എന്ന പദത്തിന് ഈശ എന്ന എബ്രായ പദം ഉപയോഗിക്കുന്നു. സൂതി കർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ടു. മിസ്രയീം രാജാവ് സൂതി കർമ്മിണികളോട് ആവശ്യപ്പെടുന്ന കാര്യം, അവർ സൂതി കർമ്മത്തിന് ചെല്ലുമ്പോൾ പ്രസവശയ്യയിൽ എബ്രായ സ്ത്രീകളെ കാണുമ്പോൾ കുട്ടി ആണാകുന്നുവെങ്കിൽ അതിനെ കൊല്ലണം, പെണ്ണാകുന്നുവെങ്കിൽ ജീവനോടെ ഇരിക്കാം. എന്നാൽ അവർ രാജാവിൻ്റെ കൽപ്പനയേക്കാൾ ദൈവത്തെ ഭയപ്പെട്ടു. അവർ ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ട് രാജാവ് കൽപ്പിച്ചതുപോലെ ചെയ്യാതെ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചു. ഇങ്ങനെ ഈ സംഭവം നടക്കുമ്പോൾ മിസ്രയീം രാജാവ് അവരെ വരുത്തി ചോദ്യം ചെയ്യുന്നു. വളരെ ബുദ്ധിപൂർവം സമർത്ഥമായി അവരതിന് മറുപടി പറയുന്നു. നിങ്ങൾ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിക്കുന്നത് എന്ത് എന്ന് രാജാവ് ചോദിക്കുമ്പോൾ സൂതി കർമ്മിണികൾ ഫറവോനോട് ഇപ്രകാരം പറയുന്നു, എബ്രായ സ്ത്രീകൾ മിസ്രയീമേ സ്ത്രീകളെ പോലെയല്ല, അവർ നല്ല തിറവുള്ളവർ. സൂതി കർമ്മിണികൾ അവരുടെ അടുക്കൽ എത്തും മുമ്പേ അവർ പ്രസവിച്ചു കഴിയും എന്ന് പറഞ്ഞു. രാജകൽപ്പനയേക്കാൾ ഉപരി ദൈവീക കൽപ്പനകൾക്ക് പ്രാധാന്യം നൽകി അവരുടെ അനുസരണക്കേട് തൻ്റെ ജനത്തെ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി തീർന്നു. അങ്ങനെ ഈ സൂതി കർമ്മിണികൾ തലമുറകളെ സംരക്ഷിച്ച സ്ത്രീ കഥാപാത്രങ്ങളിൽ ചരിത്രത്തിൻ്റെ നിറഞ്ഞ അടയാളപ്പെടുത്തലുകളായിത്തീരുന്നു. രാജാവിൻ്റെ കൽപ്പന ലംഘിച്ചാൽ തങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന ശിക്ഷകളെക്കുറിച്ച് അവർ ഓർക്കാതെ ഇരുന്നു കാണില്ല. എന്നാൽ അവരുള്ള സ്ത്രീത്വത്തിൻ്റെ നന്മ നിറഞ്ഞ ഭാവ പകർച്ചകളിൽ നിരപരാധികളുടെ രക്തവില കൂടി തുന്നിച്ചേർക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. എല്ലാം കവർച്ച ചെയ്യപ്പെടുന്ന ഈ കാലത്ത് ഇനിയും കൈമോശം വരാതെ ഒത്തിരി നന്മകളുടെ ശേഷിപ്പ് ഈ എബ്രായ സ്ത്രീകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. അതിനവരെ ബലപ്പെടുത്തിയത് ദൈവത്തോടുള്ള ഭയം ഒന്നു മാത്രമാണ്. അവരിപ്രകാരം ചെയ്തതുകൊണ്ട് സൂതി കർമ്മിണികൾ ഈ വലിയ പ്രവൃത്തികളിലൂടെ ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ രക്ഷിച്ചതുകൊണ്ട് യഹോവ അവരെ അനുഗ്രഹിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ദൈവം സൂതി കർമ്മിണികൾക്ക് നന്മ ചെയ്തുവെന്ന് 1:20 കാണുന്നു. സൂതി കർമ്മിണികൾ ദൈവത്തെ ഭയപ്പെടുകൊണ്ട് അവൻ അവർക്ക് കുടുംബ വർധന നൽകുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തെ ഭയപ്പെടുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? ദൈവത്തിനാണോ ലോകത്തിൻ്റെ പ്രമാണത്തിനാണോ ഞാനും നിങ്ങളുമൊക്കെ പ്രാധാന്യം നൽകുന്നത്? തലമുറകളെ സംരക്ഷിക്കുവാനും പരിപാലിക്കുവാനും ദൈവത്തിൻ്റെ നിയോഗം ഏറ്റെടുത്ത ഈ രണ്ട് സൂതി കർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ടു. തലമുറകളുടെ സംരക്ഷണത്തിനും പരിപാലനത്തിനും ദൈവിക വഴികളിലെ സാധ്യതകൾ തുറന്നുകൊടുക്കുന്ന ജീവിതങ്ങളുടെ സംരക്ഷകരായിരിക്കാനും ദൈവമേ നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒടിക്കൂകില്ലാവനേറ്റം ചതഞ്ഞതാമോടാ, കെടുത്തൂകില്ലാവൻ തീരി പോകവാമിക്കുകിലും, നടത്തും തൻ വീതി ജയം ലഭിക്കുന്നാൾ വരെയും, തളരാതെ അവൻ പൂവിൽ സ്ഥാപിക്കും ന്യായം, തളരാതെ അവൻ പൂവിൽ സ്ഥാപിക്കും ന്യായം. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ, കാണുന്നു ഞാൻ യാഹിൽ. നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമായ കർത്താവേ, അങ്ങയെ കൂടുതൽ ഭയപ്പെട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, ദൈവത്തിൻ്റെ വാക്കുകളോട് ബഹുമാനമുള്ളവരായിത്തീരുവാൻ ഞങ്ങളെ ഇതാ തൃക്കൈയിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ കേട്ട ഉത്തരമല്ലേണമേ. ആമേൻ.